Hi friends, welcome to Chapters of Sumi Faris. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അരിപ്പൊടിയും നേന്ത്രപ്പഴവും ഉപയോഗിച്ച് വളരെ ഈസി ആയിട്ട് ആവിയിൽ വേവിച്ചെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പലഹാരത്തിന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കണ്ടു നോക്കൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ദയവായിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ വരുന്ന ബെല്ലൈക്കണിൽ നിന്നും ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താലുള്ളൂ ഞാനിനി വീഡിയോസൊക്കെ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാൻ ആദ്യം പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ഇതേപോലെ ചെറുതാക്കി കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഏത്തപ്പഴമാണ്. ഇതുകൂടി ചേർത്ത് കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിത് ഫ്രൈ ചെയ്യുന്നതോടൊപ്പം ഇതേപോലെ ചെറുതാക്കിയിട്ടൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഈ പഴമൊക്കെ ജസ്റ്റ് ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കുറച്ച് തേങ്ങാപ്പീരയാണ്. തേങ്ങാപ്പീരയ്ക്ക് പകരമായിട്ട് തേങ്ങ ഫ്രഷ് ആയിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ തേങ്ങാപ്പീര ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് തേങ്ങാപ്പീരയാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങാപ്പീര കൂടി ചേർത്ത് കൊടുത്ത് നമുക്കിത് നന്നായിട്ടൊന്നും കൂടി വഴറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ പഴമൊക്കെ ഒന്നും കൂടി ഈസി ആയിട്ട് നമുക്ക് ഉടച്ചെടുക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഞാൻ തേങ്ങാപ്പീരയും പഴവും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. പഴമൊക്കെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഡിഷ് ഉണ്ടാക്കാനായിട്ട് ആവശ്യമായിട്ടുള്ളത് അരിപ്പൊടിയാണ്. അരിപ്പൊടിയിലേക്ക് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത് ശർക്കര പാനിയാണ്. ഏകദേശം 3 ശർക്കര ഞാനിവിടെ നന്നായിട്ടൊന്ന് ഉരുക്കിയെടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള ശർക്കരയുടെ മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് ഇതിലേക്ക് മധുരം കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഇനി ഇതുകൂടി ചേർത്ത് ഞാനിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അരിപ്പൊടിക്ക് പകരമായിട്ട് ഗോതമ്പ് പൊടിയോ മൈദപ്പൊടിയോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ ഓരോരുത്തരുടെയും കയ്യിലുള്ള അരിപ്പൊടിയുടെ നേച്ചർ അനുസരിച്ച് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട ശർക്കര പാനിയുടെ അളവിലും മാറ്റം വരും. അപ്പോൾ ആ കാര്യം ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. ഇനി ഇത് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ നേരത്തെ ഉടച്ചു വെച്ചിട്ടുള്ള പഴം കൂടി ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ ദോശമാവിൻ്റെ ഒക്കെ ഒരു ബാറ്റർ പോലെയുള്ള ഒരു ബാറ്റർ ആയിരിക്കണം നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ ആ ഒരു പരുവായിട്ടില്ല, കുറച്ച് കട്ടി കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങളെടുത്തിട്ടുള്ള ബാറ്റർ ഈ ഒരു പരുവത്തിലാകുന്നത് വരെ നിങ്ങൾക്കിതിലേക്ക് ഒന്ന് വെള്ളം ചേർത്ത് കൊടുക്കാം. നോർമൽ വാട്ടർ തന്നെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യ് ചേർത്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നെയ്യ് ചേർത്ത് കഴിഞ്ഞാൽ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ഏലക്ക പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ ഒരു പാത്രത്തിൽ കുറച്ച് എണ്ണ തടവി എടുത്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിലുള്ള ഏത് പാത്രം വേണമെങ്കിലും യൂസ് ചെയ്യാം. നിങ്ങളുടെ കയ്യിൽ കേക്ക് ട്രേ ഒക്കെ ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. ഇനി ഞാനിത് വേവിച്ചെടുക്കാൻ പോകുന്നത് ഇതേപോലത്തെ ഒരു ഇഡ്ഡലി ചട്ടിയിൽ വെച്ചിട്ടാണ്. അത് ഞാൻ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് ഇതിലെ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഇതിലെ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാത്രം ഇതിനകത്തൊന്ന് ഇറക്കി വെക്കാം. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ നമുക്കൊരു അരമണിക്കൂർ കുക്ക് ചെയ്തെടുക്കേണ്ടി വരും. ഇപ്പോൾ ഇത് ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്നു നോക്കാം. ഇത് കുക്കായിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു സൂചി ഉപയോഗിച്ച് ഇതിനകത്ത് ഇതേപോലെ ഒന്ന് കുത്തി നോക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഈ സൂചിയിൽ ഒന്നും ഒട്ടിപ്പിടിച്ചിട്ടില്ലെങ്കിൽ നമ്മുടെ ഈ ഒരു ഡിഷ് നന്നായിട്ട് കുക്കായിട്ടുണ്ട് എന്നാണ് അർത്ഥം. അപ്പോൾ നമ്മുടെ ഈ ഒരു ഡിഷ് നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. സൂചിയിലൊന്നും ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. ഈ ഒരു ഡിഷിൻ്റെ ചൂടാറി കഴിയുമ്പോൾ അത് പാത്രത്തിൽ നിന്ന് വേഗം തന്നെ വിട്ടുപോരുന്നതാണ്. അടിയിലൊന്നും ഒട്ടിപ്പിടിക്കില്ല. ഇപ്പം നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല ഈസി ആയിട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡിഷാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീട്ടിലുള്ള ചേരുവകൾ കൊണ്ട് തന്നെ വളരെ ഹെൽത്തി ആയിട്ട് നമുക്ക് വീട്ടിലുള്ളവർക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു ഡിഷാണ്. ഇതേപോലെ ഏത്തപ്പഴം കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ള ഡിഷസ് ഞാനിതിന് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കണ്ടു നോക്കൂ. വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഒന്ന് താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ദയവായിട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതേപോലത്തെ പുതിയ പുതിയ റെസിപ്പീസും കിച്ചൺ ടിപ്സൊക്കെ ആയിട്ട് വരുന്നതുവരേക്കും ബൈ. താങ്ക് യു.